ഇന്ന് നമ്മുടെ കണ്ണൂർക്കാരുടെ സ്വന്തം മുട്ടാപ്പാത്ത് റെസിപ്പിയാണ്. അപ്പം ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒന്നും ഇല്ലാണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള മുട്ടാപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഈ ഒരു കപ്പിൻ്റെ അളവിൽ 1.5 കപ്പ് ഒരു 2-3 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചരി ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിനി ഒരു മിക്സിയിലോട്ട് മാറ്റാം. ഇനി ഇതിൻ്റെ കൂടെ അതേ കപ്പിന് 1.25 കപ്പോളം ചോറ് നമ്മുടെ ചോറ് കൂടി ആവശ്യമായിട്ടുണ്ട്. 1.25 കപ്പാണ് വേണ്ടത്. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള മുട്ടാപ്പാണ് കിട്ടുക. ഇതേ റെസിപ്പി നിങ്ങൾ ഫോളോ ചെയ്താൽ നല്ലൊരു മുട്ടാപ്പ കിട്ടും. പിന്നെ വേണ്ടുന്നത് ഒരു മുട്ടൻ്റെ പകുതി, ഒരു മുട്ട അടിച്ചിട്ടുണ്ട് അതിൻ്റെ ഒരു പകുതിയോളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടാണ്ട് നമുക്ക് ഇവിടെ ആവശ്യമായിട്ടുള്ളത് ചെറുപഴമാണ് വേണ്ടത്. ചെറുപഴം എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ റോബസ്റ്റ് പഴത്തിൻ്റെ ഒരു പകുതി ഭാഗം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് പഞ്ചസാര ഒരു 2 ടീസ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയും പിന്നെ വേണ്ടുന്നത് 1 ടേബിൾ സ്പൂണോളം മൈദപ്പൊടി. മൈദപ്പൊടിയാണ് നമുക്കിതിൽ ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, എല്ലാ വീഡിയോസും കാണുക. അപ്പോൾ ഉപ്പും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നമുക്കിത് അരച്ചെടുക്കണം. ഇനി ഈ അരച്ച് വെച്ച മാവ് നമുക്കൊരു 15-20 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു നമ്മുടെ ദോശമാവിൻ്റെ എല്ലാം ഒരു പാകത്തിനാണ് ഈ മാവ് വേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ സാധാ അപ്പ ചട്ടിയിൽ ഓരോന്ന് ഒഴിച്ച് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് ഇത് കിട്ടുക. നമുക്കിതിന് ബേക്കിംഗ് പൗഡറൊന്നും ഇല്ലാണ്ട് തന്നെ നല്ല ഒരു മുട്ടാപ്പം കിട്ടും. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ് ഇത്. നിങ്ങൾക്ക് ഇത് പഞ്ചസാരൻ്റെ കൂടെയും കഴിക്കാം, അല്ലാതെ നമ്മുടെ ഇറച്ചിക്കറിയുടെ എല്ലാം കൂടെയും കൂട്ടി കഴിക്കാനും പറ്റും. ഇത് സ്നാക്സായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും നമുക്ക് ഉപയോഗിക്കാം. കണ്ടോ, ഇപ്പോൾ നമ്മുടെ മുട്ടാപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള മുട്ടാപ്പാണ് ഈ റെസിപ്പി. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് മുട്ടാപ്പം കിട്ടും. കണ്ടോ, ഇപ്പോൾ നല്ല ആരൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് ഇതിന്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനലിലെ എല്ലാ വീഡിയോസും കാണുക. താങ്ക്സ് ഫോർ വാച്ചിങ്.